നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനം ഒരു ഹൈ റേഞ്ച് യാത്രയൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒരു ലോങ് ഡ്രൈവ് പോവുകയാണ്. പോകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണോ, അങ്ങനെ കൊണ്ടുപോകുന്നത് നല്ലതാണോ? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. @SPV ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, ഒരു സംശയം. നമ്മൾ ഈ ഹൈ റേഞ്ച് യാത്രകൾ പോകുമ്പോൾ അതിന് മുമ്പ് സർവീസ് സെൻറ്ററിൽ പോയി ബ്രേക്കുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യേണ്ടത്? ബ്രേക്ക് ലൈനർ മാറ്റണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്ര പോകുന്നതിൻ്റെ തലേ ദിവസം ഒരു കാരണവശാലും നിങ്ങൾ വാഹനം സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുക്കരുത്. അതായത് ഇപ്പോൾ അടുത്ത ദിവസം നിങ്ങൾക്ക് യാത്ര പോകണം, ഇന്ന് ഓടിക്കൊണ്ടുപോയി ഒരു കാരണവശാലും സർവീസിന് കൊടുക്കരുതെന്ന് മാത്രം ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. നമുക്ക് ഏതായാലും ഇതൊരു പ്രീ പ്ലാൻഡ് അല്ല. ചിലപ്പം പെട്ടെന്ന് വന്നൊരു കേസൊക്കെ ആണെങ്കിൽ ഓക്കെ, ഞാനത് ഒന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സർവീസ് ചെയ്തിട്ട് ഏകദേശം ഒരു 6 മാസം 7 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം, നമ്മളിപ്പോൾ പെട്ടെന്നൊരു ട്രിപ്പ് വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നെങ്കിൽ നമുക്ക് തലേ ദിവസം ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് ബ്രേക്കും ഒരു ജനറൽ ചെക്കപ്പ് മാത്രം ഒന്ന് ചെയ്തിറക്കുക. അതിനകത്ത് ലൈനർ മാറുമോ, ബ്രേക്കിൻ്റെ പാഡ് മാറുമോ, ഇങ്ങനെ ഒന്നും ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. തീരാറായിട്ടുണ്ടെങ്കിൽ, കാരണം തീരാറായിട്ടുണ്ട്, ഒരു 5000 കിലോമീറ്റർ ഓടാൻ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഷോറൂമിൽ അവർ ഇൻഫോം ചെയ്യും ബ്രേക്ക് പാഡ് തീരാറായിട്ടുണ്ട് അല്ലെങ്കിൽ ലൈനർ തീരാറായിട്ടുണ്ടെന്ന് ഉറപ്പായിട്ട് ഇൻഫോം ചെയ്യും. ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. പുറത്തെ വർക്ക്ഷോപ്പും കമ്പനിയൊക്കെ വെച്ച് നോക്കുമ്പോൾ കമ്പനിയിൽ അവർ ഏകദേശം ഒരു 5000 കിലോമീറ്റർ കൂടെ ഓടാനുണ്ടെങ്കിൽ അവർ വിളിച്ച് പറയും മാറണം. വേറൊന്നും കൊണ്ടല്ല, ഈ കസ്റ്റമർ ഇതുമായിട്ട് പിന്നെ അടുത്ത ഒരു 10000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞേ വരത്തുള്ളൂ. അന്നേരം വഴി വെച്ച് ഈ ബ്രേക്ക് പാഡ് തീരും, അല്ലെങ്കിൽ ബ്രേക്ക് ലൈനർ പോവും, ഇങ്ങനെയൊക്കെ പോയി പ്രശ്നമാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നതിൻ്റെ കാര്യം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഇതുപോലെ ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു യാത്ര പോകുന്ന നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്തു യാത്രയ്ക്ക് പോകുന്നതിൻ്റെ ഒരു 4 അല്ലെങ്കിൽ 5 ദിവസം മുമ്പേ നിങ്ങൾ സർവീസിന് കൊണ്ട് കൊടുക്കണം. വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വല്ല പാർട്സ് വരാനുള്ള പെൻഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം നിങ്ങളൊരു യാത്ര പോവുകയുള്ളൂ. പിന്നെ ബ്രേക്ക് പാഡ് മാറുന്ന, ബ്രേക്ക് ലൈനർ മാറുന്ന, ഞാൻ ഈ പറഞ്ഞ പോലെ അതിനൊരു ടൈം ആയിട്ടുണ്ടെങ്കിൽ മാത്രം റീപ്ലേസ് ചെയ്ത് വിടുക. പിന്നെ പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഒക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡ് മാറിയിട്ടുണ്ടെന്നൊന്ന് കൺഫേം ആക്കിക്കോണം. കാരണം വാഹനം എടുത്തൊരു 2 വർഷം അല്ലെങ്കിൽ 20000 കിലോമീറ്റർ വരെ നിങ്ങൾ ബ്രേക്ക് ഫ്ലൂയിഡ് മാറിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് മാറി വിട്ടോണം. കാരണം പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഒക്കെ പോകുന്ന സമയത്ത്, ഇറക്കമൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ഒരുപാട് ബ്രേക്കിംഗ് നമ്മൾ യൂസ് ചെയ്യും. അങ്ങനെ ബ്രേക്കിംഗ് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ബ്രേക്ക് ഫ്ലൂയിഡിന് കാലപ്പഴക്കം വന്നതാണ് അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിനകത്ത് അല്ലെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും, അത് ആവിയായി പോകും. അങ്ങനെ അത് ഈ ബ്രേക്ക് ചൂടാകുന്ന സമയത്താണ് ഇത് ആവിയാകുന്നത്. അങ്ങനെ ആവിയാകുന്ന സമയത്ത് അവിടെ എയർ ബബിൾസ് ഉണ്ടാകും. ഈ എയർ ബബിൾസ് ഉണ്ടാകുമ്പോൾ ബ്രേക്ക് പെഡൽ താന്നുമ്പോൾ ബ്രേക്ക് കിട്ടാതെ വരും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് കഴിവതും നിങ്ങളൊരു ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് ഒരു ജനറലായിട്ടുള്ള ചെക്കപ്പ് ചെയ്തിരിക്കണം. ഈ പറഞ്ഞ ബ്രേക്ക് ഫ്ലൂയിഡ് മാറിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും മാറി വിട്ടോണം. ബ്രേക്കും സസ്പെൻഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ടയറിൻ്റെ കണ്ടീഷൻ ആരും മറക്കരുത്. ടയർ മോശമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ടയറൊക്കെ മാറിയതിന് ശേഷം മാത്രം ഹൈ റേഞ്ച് പോകുള്ളൂ. കാരണം മഴക്കാലമൊക്കെയാണ്, ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് വാഹനം തെന്നിപ്പോകാനുള്ളൊക്കെ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് റിസ്ക് എടുക്കരുത്. ചെറിയൊരു ലാഭം നോക്കി വലിയൊരു പണി മേടിച്ച് കൂട്ടരുത്.